എല്ലാ കൂട്ടുകാർക്കും കരിയസപ്പിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അടുത്തിടെ 49 തസ്തികയിലേക്കുള്ള പി എസ് സി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഖാദി ബോർഡ്, എൽ ഡി സി, അതുപോലെ തന്നെ ഫാം വർക്കർ തുടങ്ങിയ തസ്തികയിലേക്കൊക്കെയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. ഫാം വർക്കർ തസ്തികയിലേക്ക് 8ാം ക്ലാസ്സും അതുപോലെ ഖാദി ബോർഡിലേക്ക് 10ാം ക്ലാസ്സൊക്കെ ഇങ്ങനെ യോഗ്യതയായിട്ട് പറയുന്നത്. നമുക്ക് അതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസമായി വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. ഇത് തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ 13ാം തീയതി വന്നാണ് നമ്മൾ അത് ചെയ്യാനൊക്കെ ലേറ്റായി പോയി. കാരണം പറഞ്ഞല്ല, നമ്മുടെ യു പി എസ് കംപ്ലൈൻ്റ് ആയിരുന്നു, അത് സർവീസിന് കൊടുത്തു. അപ്പോൾ കടയിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് കിട്ടാൻ സമയമെടുത്തു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. ഉദ്യോഗാർത്ഥികൾ ക്ഷമിക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കൃത്യമായിട്ട് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും, ഓരോ ജോബ് വേക്കൻസിയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് കാറ്റഗറി നമ്പർ 54/2022 പ്രകാരം പുറത്തു വന്നിരിക്കുന്ന കേരള ഖാദി ബോർഡ് എൽ ഡി സി തസ്തികയിലേക്കുള്ള അപേക്ഷ എന്ന് പറയുന്നത്. 19,000 രൂപ മുതൽ 43,600 രൂപ വരെ സാലറി ലഭിക്കും. വേക്കൻസികൾ, പ്രതീക്ഷിക്കത്തക്ക ഒഴിവുകൾ ഉണ്ടാവുന്നതെന്ന് പറയുന്നത്, ഒരു നല്ലൊരു നിയമനം നടക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഖാദി ബോർഡ് എൽ ഡി സി എന്ന് പറയുന്നത്. ഇതിലേക്ക് 3% വേക്കൻസി ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഇതിലേക്ക് വരുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് വരുന്നത്. 18-36 ഇടയിലുള്ള ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷ അയക്കേണ്ടത്. 1986 2/1/1986 1/1/2004 ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷിക്കേണ്ടത്. കൂടാതെ ഒ ബി സി, എസ് സി, എസ് ടി തുടങ്ങിയുള്ള ആൾക്കാർക്കൊക്കെ ഏജ് ഇളവ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് വരുന്ന യോഗ്യത എന്ന് പറയുന്നത് എസ് എസ് എൽ സി പാസ്സായ ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷ അയക്കേണ്ടത്. അപേക്ഷ ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി 18/5/2022 ബുധനാഴ്ച വൈകിട്ട് രാത്രി 12 മണി വരെയാണ് നിങ്ങൾക്ക് സമയം വരുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി നോട്ടിഫിക്കേഷൻ കൂടി നോക്കി നോക്കാം. കാറ്റഗറി നമ്പർ 55/2022 പ്രകാരം കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഫെഡറേഷൻ ഫോർ ഫിഷറീസ് ഡെവലപ്മെൻറ്റ് ലിമിറ്റഡിന് കീഴിൽ ഫാം വർക്കർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. 16,500 രൂപ മുതൽ 35,700 രൂപ വരെ സാലറി ലഭിക്കും. 3 വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് സംസ്ഥാന തലത്തിൽ നടത്തുന്ന റിക്രൂട്ട്മെൻ്റ് ആണ്, നേരിട്ടുള്ള നിയമനമാണ് വരിക. അപ്പോൾ ഇതിലേക്ക് വരുന്ന യോഗ്യത എന്ന് പറയുന്നത് 8ാം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷ അയക്കേണ്ടത്. ഓക്കെ, 18-40 ഇടയിലുള്ള ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷ അയക്കേണ്ടത്. ഏജ് ലിമിറ്റ് വരുന്നത് 2/1/1982 1/1/2004 ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷിക്കേണ്ടത്. കൂടാതെ എസ് സി, എസ് ടി, ഒ ബി സിക്കാർക്കൊക്കെ വയസ്സിളവ് ലഭിക്കും. ഒരു കാരണവശാലും 50 വയസ്സ് കവിയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, കാറ്റഗറി നമ്പർ 92/2022 പ്രകാരം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ അർഹരായിട്ടുള്ളത് എന്ന് പറയുന്നത് വനത്തെ ആശ്രയിച്ച് കഴിയുന്ന ആദിവാസി സമൂഹത്തിലെ എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷിക്കാൻ അർഹരായിട്ടുള്ളത്. അപേക്ഷ ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കുക. അപ്പോൾ ഇതിലേക്ക് വരുന്നത് ജില്ലാടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. ഓരോ ജില്ലയിലും വേക്കൻസികൾ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് 12, കൊല്ലത്ത് 6, പത്തനംതിട്ടയിൽ 6, കോട്ടയം 12, ഇടുക്കി 24, എറണാകുളം 12, തൃശ്ശൂർ 6, പാലക്കാട് 36, മലപ്പുറം 18, കോഴിക്കോട് 12, വയനാട് 102 ഒഴിവുകളാണുള്ളത്. കണ്ണൂർ 27, കാസർഗോഡ് 27 തുടങ്ങിയ തസ്തികയിലേക്കൊക്കെയാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വരുന്ന യോഗ്യത എന്ന് പറയുന്നത് എസ് എസ് എൽ സി ആണ് യോഗ്യതയായിട്ട് പറയുന്നത്. ഓക്കെ, പ്രായപരിധി 18-41 ഇടയിലുള്ള ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷിക്കേണ്ടത്. 2/1/1981 1/1/2004 ഇടയിൽ ജനിച്ചവരായിരിക്കണം യോഗ്യത എസ് എസ് എൽ സി ആണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് യോഗ്യതരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റും മെഡിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഈ ഒരു നോട്ടിഫിക്കേഷൻ വൃത്തിയായി പറയുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, അതിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ആ കാര്യങ്ങളൊന്നും എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വയ്ക്കുക. ഓക്കെ, താങ്ക് യു.